ITI plumbing course details in Malayalam. Sorry, there is no video explaining the plumber course in Malayalam. But from today, Instructor Malayalam YouTube channel is giving you the details about it. ആദ്യമായിട്ട് നമുക്ക് എന്താണ് ഐ ടിയിലെ പ്ലംബർ കോഴ്സ് എന്ന് നോക്കാം. ജലവിതരണ ഘടകങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും മികച്ചൊരു തൊഴിലധിഷ്ഠിത കോഴ്സാണ് പ്ലംബർ എന്നുള്ളത്. ഇതിൻ്റെ ഡ്യൂറേഷൻ ഒരു വർഷം മാത്രമാണ്, ആയതിനാൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇതൊരു നോൺ മെട്രിക് ട്രേഡാണ്, അതുകൊണ്ട് തന്നെ SSLC യോഗ്യതയില്ലാതെ നിങ്ങൾക്ക് അഡ്മിഷൻ ഗവൺമെൻറ് ഐറ്റികളിലൊക്കെ അഡ്മിഷൻ എടുക്കുവാനായിട്ട് സാധിക്കും. കുറഞ്ഞ പ്രായം 14 വയസ്സാണ്. നിങ്ങൾക്ക് ഈ ഐ ടിയിലെ പ്ലംബർ എന്ന കോഴ്സിൽ രണ്ട് രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകളാണുള്ളത്. ഒന്ന് SCVT, മറ്റൊന്ന് NCVT. നമ്മൾ പല വീഡിയോകളിലായിട്ട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് നാഷണൽ അംഗീകാരമുള്ള NCVT സർട്ടിഫിക്കറ്റ് ആണ്. SCVT എന്നാൽ അത് സ്റ്റേറ്റ് കൗൺസിൽ ഫോർ വൊക്കേഷണൽ ട്രെയിനിങ് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ NCVT ആണ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ട്രേഡ് തിയറി, ട്രേഡ് പ്രാക്ടിക്കൽ, എംപ്ലോയബിലിറ്റി സ്കിൽ, എഞ്ചിനീയർ ഡ്രോയിങ്, വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻ ആൻഡ് സയൻസ് എന്നിങ്ങനെയുള്ള 5 സബ്ജക്റ്റുകളായിരിക്കും ഈ ഒരു ITയിലെ പ്ലംബർ എന്ന കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കുവാനായിട്ടുള്ളത്. ഇതിനുശേഷം നിങ്ങൾക്കുള്ള ഏറ്റവും മികച്ചൊരു സാധ്യതയാണ് അപ്രന്റീഷിപ്പിന് പോവുക എന്നുള്ളത്. ഇതിൽ പോകുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലംബർ എന്ന കോഴ്സിൽ അറിവും വൈദഗ്ധ്യവും കൂട്ടുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് മറ്റേതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നതിന് തുല്യമായ 2-3 വർഷമോ ജോലി ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് നേടുവാനായിട്ട് സാധിക്കും. ഈ ഒരു വർഷം നിങ്ങൾക്ക് നിശ്ചിത തുക സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിരവധിയായിട്ടുള്ള PSC പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുകയും നല്ലൊരു ജോബ് കരസ്ഥമാക്കുകയും ചെയ്യാം. ജോബ് പ്രൊഫൈലുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ITI കഴിഞ്ഞതിന് ശേഷം പ്ലംബറായിട്ട്, പൈപ്പ് ഫിറ്ററാണ്, സ്റ്റെം ഫിറ്ററായിട്ട്, അസിസ്റ്റന്റ് ടെക്നീഷ്യൻ, ഓപ്പറേറ്റർ എന്നിങ്ങനെ നിരവധി ജോബുകൾ ഉണ്ടായിരിക്കും. പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെൻറ് സെക്ടറിലും നിരവധി ജോബുകളുണ്ട്. അതല്ലായെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു പ്ലംബറായിട്ട് വർക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഏതെങ്കിലും പ്ലംബിംഗ് ഷോപ്പുകൾ ഓപ്പൺ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയായിട്ടുള്ള നിരവധി ഓപ്ഷൻസ് ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നീട് ഇതിൻ്റെ മെറിറ്റും ഡീമെറിറ്റുമാണ് നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത്. ഡീമെറിറ്റുകളെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ മറ്റെല്ലാ കോഴ്സുകളെ പറ്റിയിട്ടും പറയുമ്പം പറയുന്നത് പോലെ തന്നെ ഇതൊരു ITയിലെ കോഴ്സാണ്, ഇതൊരു നോൺ മെട്രിക് ട്രേഡാണ്. അതിനാലൊക്കെ തന്നെയും നിങ്ങൾക്ക് ഏതെങ്കിലും വലിയ കോഴ്സുകളെ പോലെ സമൂഹത്തിൽ വലിയ പരിഗണന ലഭിക്കണമെന്നില്ല. മാത്രമല്ല, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് സാലറിയും കുറവായിരിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്കിതിൻ്റെ മെറിറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഡീമെറിറ്റുകളെല്ലാം വളരെ വേഗത്തിൽ തന്നെ തള്ളിക്കളയുവാനായിട്ട് സാധിക്കും. നമുക്കിതിൻ്റെ ഡീമെറിറ്റുകളെ മാറ്റി നിർത്തി മെറിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ഒരു ജോലി കണ്ടെത്തുവാനായിട്ട് സാധിക്കും. മറ്റ് കോഴ്സുകളെ പോലെ നിങ്ങൾ കൂടുതൽ പഠിക്കേണ്ടതില്ല. നിങ്ങൾക്ക് അടുത്തുള്ള ഒരു ജോലി കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തിൽ വളരെ ഉപയോഗപ്രദമാണ് ഈ ഒരു പ്ലംബിംഗ് കോഴ്സ് എന്നൊക്കെ പറയുന്നത്. പ്ലംബിംഗ് ഉപകരണങ്ങളുടെ ഒക്കെ അടങ്ങുന്ന ഒരു കട, ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു സ്വയം തൊഴിലുകാരനാകുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു തൊഴിലധിഷ്ഠിത കോഴ്സാണ് പഠിക്കുന്നത്. നിങ്ങളൊരു പ്ലംബർ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ജലവിതരണ ഉപകരണങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളെക്കുറിച്ചുമൊക്കെ നല്ല അറിവായിരിക്കും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട നിരവധി ജോലികൾ നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.